Kiddo Phone. Hello dears, welcome to Kiddo Phone. ഇന്ന് നമ്മൾ ലെറ്റർ H ആണ് നോക്കണേ. എന്താണ് ലെറ്റർ H? Hന്റെ സൗണ്ട് എന്താണെന്നറിയോ? Hന്റെ സൗണ്ട് ഇന്നപ്പം നമുക്ക് കഥയും പാട്ടും കേൾക്കാൻ പോവാം. A boy named Harry lived in a house in the hills. ഒരു കുട്ടി ഉണ്ടായിരുന്നു. ആ കുട്ടിയുടെ പേരെന്താ? ഹാരി. ഹാരി എവിടെയാ താമസിച്ചിരുന്നേ? ഒരു മലയുടെ പൊക്കത്തല്ലേ, ഒരു ഹൗസിൽ, അവിടെ ഒരു വീട്ടിലാണ് താമസിച്ചിരുന്നത്. എപ്പോ നോക്കിയാലും ഹാരിയുടെ തലയിൽ എന്തുണ്ടാകും? ഹാറ്റ്. ഒരു തൊപ്പി ഉണ്ടാവും അല്ലേ. And he loved eating hot dogs. അവന് എന്തായിരുന്നു ഇഷ്ടം? ഹോട്ട് ഡോഗ്സ്. എപ്പോൾ നോക്കിയാലും ഹാരി എന്ത് ചെയ്യുമായിരുന്നു? ഹോട്ട് ഡോഗ്സ് കഴിക്കുമായിരുന്നു. അപ്പോഴത്തേക്ക് നമ്മുടെ ഹാരിയുടെ അച്ഛൻ പറഞ്ഞു, ഹാരി, ഹോട്ട് ഡോഗ്സ് ആർ നോട്ട് ഗുഡ് ഫോർ യുവർ ഹെൽത്ത്. എന്ത് പറഞ്ഞു? ആരോഗ്യത്തിന് ഹോട്ട് ഡോഗ്സ് ഒട്ടും നല്ലതല്ലെന്ന് പറഞ്ഞു. അപ്പൊ നമ്മുടെ ഹാരി എന്ത് ചെയ്തു എന്നറിയോ? ഹാരി took his horse. ഹാരി എന്ത് ചെയ്തു? ഹാരിയുടെ കുതിര എടുത്തു. ഹാരി took his horse happy. ഹാരിയുടെ കുതിര എടുത്തു. ആ കുതിരയുടെ പേരാണ് ഹാപ്പി. എന്താണ്? ഹാപ്പി. ഹാപ്പി. കുതിരയായിട്ട് എന്ത് ചെയ്യാൻ തുടങ്ങിയെന്നറിയോ? He started to hop. എന്ത് ചെയ്യാൻ തുടങ്ങി? He started to hop. ഹോപ്പ് എന്ന് വെച്ചാൽ എന്താണെന്നറിയോ? ചാടുക. എന്താണ്? ചാടുക. ആ കുതിരയായിട്ട് ചാടി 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 നടക്കുമായിരുന്നു. അങ്ങനെ he became healthy and Harry became healthy. അങ്ങനെ കുതിരയായിട്ട് നമ്മുടെ ഹാരി ചാടിക്കൊണ്ടിരുന്നപ്പോഴത്തേക്ക് ഒരു പാട്ട് പാടി. എന്ത് പാടി? ഒരു പാട്ട്. I like to hop, hop, hop up and down. I like to hop, hop, hop all around. I like to hop, hop, hop up and down. ഇത്രയും ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ഹാരി അവിടെ ഇരുന്ന് കിതയ്ക്കാൻ തുടങ്ങി. എങ്ങനെ കിതച്ചെന്നറിയോ? വെരി ഗുഡ്. അപ്പൊ ഇന്ന് നമ്മൾ ലെറ്റർ H വെച്ചിട്ട് എന്തൊക്കെയാ വേർഡ്സ് കണ്ടത്? ഹാരി, ഹൗസ്, ഹിൽസ്, ഹാറ്റ്. വെരി ഗുഡ്. അപ്പൊ ഇത്ര വേർഡ്സ് നമ്മൾ കണ്ടല്ലേ? വാവ്. അപ്പൊ ശരി, ബൈ.